ഒട്ടും പ്രതീക്ഷയില്ലാത്തൊരവസ്ഥയിലായിരുന്നു ബി ജെ പി ആദ്യ ഘട്ടങ്ങളിൽ. അവർക്കെതിരായ ആക്ഷേപം, അഴിമതി ആരോപണം, അഴിമതിയെ ഡിഫൻഡ് ചെയ്യേണ്ടി വരിക, 40% കമ്മീഷൻ സർക്കാർ. അപ്പോഴാണ് ഈ പ്രകടന പത്രികയും ബജ്രംഗ് ദൾ നിരോധനവും വന്നത്. അതിനുശേഷമായിരുന്നു ഈ നിലയിലുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അരങ്ങേറ്റവും. എനിക്ക് കേരള സ്റ്റോറിയെക്കുറിച്ച് വരെ പരാമർശിച്ചു ഒരു പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു പ്രചാരണ യോഗത്തിൽ. അതായിരിക്കാം ഒരുപക്ഷെ ഈ നിലയിലെങ്കിലും ബി ജെ പിയെ പിടിച്ചു നിർത്തുന്നത്. ഇത് 2024 ലോക്സഭയിൽ ബി ജെ പി വിരുദ്ധ വികാരം ഉണ്ടാകുമോ കർണാടകത്തിൽ എന്ന് പറയാൻ കഴിയില്ല. കാരണം പല വോട്ടർമാരോടും ചോദിക്കുമ്പോൾ ഇവിടെ സംസ്ഥാനത്ത് കോൺഗ്രസിന് ദേശീയ തലത്തിൽ മോദിക്ക് എന്ന് പറയുന്നത് കേട്ടു. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെ ഒക്കെ കണക്കുകൾ പരിശോധിച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പെരുമാറുന്നതിന് നേരെ വിപരീതമായി പെരുമാറാൻ ഒരു ബുദ്ധിമുട്ടുമില്ല അവർക്ക്. ഈ കഴിഞ്ഞ പി ജി സുരേഷ് കുമാർ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഈ വോട്ടർമാർക്ക് ആ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പിൽ മോദിയെ കാണുന്നതും ദേശീയ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മോദിയെ കാണുന്നതും രണ്ടായ. പക്ഷെ കർണാടകത്തിലാണ് കോൺഗ്രസ് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ മെച്ചപ്പെട്ട നില ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നത്. അതിന് അവർക്ക് തുണയ്ക്കുന്ന ഇപ്പോൾ ലീഡ് നിലയാണ് ഇപ്പോൾ ഇപ്പോൾ ആകെ ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് അവിടെ ഉള്ളത്. ഒരു സീറ്റ് മാത്രം ഡി കെ ശിവകുമാറിന്റെ അനിയൻ മാത്രമാണ് കഴിഞ്ഞ തവണ അവിടെ ജയിച്ചത് കോൺഗ്രസ് സ്ഥാനാർത്ഥി. എന്തായാലും അതിൽ കൂടുതൽ സീറ്റുകൾ അവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഏതായാലും അതിന് കരുത്താണ് കോൺഗ്രസിന് ഇപ്പോഴത്തെ വിധി. കർണാടകത്തിൽ 114 സീറ്റിൽ കോൺഗ്രസ് ലീഡ്.